ഇനി നമ്മൾ കൊച്ചി നായരമ്പലത്തേക്കാണ്. അവിടെ കടൽക്ഷോഭം രൂക്ഷമാണ്. എത്രയോ ദിവസങ്ങളായി അവിടെയുള്ള ആളുകൾ വലിയ ഭീതിയിലാണ് കഴിയുന്നത്. ഇതിനൊരു പ്രതിവിധി, കാരണം കടൽഭിത്തി വേണമെന്നാണ് ഈ സാധാരണ ജനങ്ങളുടെ ആവശ്യം. അതിനൊരു പ്രതിവിധി കാണാനാവാതെ വലയുകയാണ് തീരദേശവാസികൾ. തീരത്തേക്ക് കടൽ ഇരച്ചു കയറുകയാണ്. അവിടെ നിന്ന് ശ്യാമപ്രസാദ് ഉത്തമൻ നമുക്ക് കൂടുതൽ വിവരങ്ങൾ നൽകും. എറണാകുളം ജില്ലയിൽ മഴ ശമിച്ചെങ്കിലും പക്ഷേ പ്രധാനമായിട്ടും അനുഭവപ്പെടുന്ന കാര്യമെന്ന് പറയുന്നത് ഈ കടൽക്കയറ്റമാണ്. ഞാനിപ്പോൾ ഉള്ളത് ഈ നായരമ്പലം പ്രദേശമാണ്. കഴിഞ്ഞ ദിവസമൊക്കെ നാം കണ്ടതാണ് ഈ നായരമ്പലത്ത് ഇവിടെ കടൽ കയറുന്നത്. അത് കൂടുതൽ രൂക്ഷമായിട്ടുണ്ട്. വലിയ തോതിൽ ഈ കടൽ കയറി പുറത്തേക്കിറങ്ങി റോഡുകളിലും മറ്റുമൊക്കെ വലിയ രീതിയിൽ വെള്ളം കയറുകയാണ്. ഇവിടുത്തെ വീടുകളിലൊക്കെ പകുതിയേറെ മുങ്ങി. സ്വാഭാവികമായിട്ടും എല്ലാ വീടുകളിലും അതിശക്തമായ രീതിയിൽ തന്നെ കടൽ കയറിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. തൊട്ടപ്പുറത്ത് കാണുന്ന ആ റോഡിനപ്പുറത്തും കടൽ കയറിയിരിക്കുകയാണ്. തൊട്ടിപ്പുറത്ത് ഈ കടൽ കയറുന്നതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു വീടുണ്ട്. ഈ വീട്ടിലെ ചേട്ടൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഇപ്പോൾ ഇവിടെയൊക്കെ കയറി, ഇപ്പോൾ ഇങ്ങോട്ടേക്ക് മാത്രം കയറിയിട്ടില്ല. ഇതിപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി വെച്ചതാണോ? ഞാൻ സ്വന്തമായിട്ട് ചെയ്തതാണ്. എന്ന് വെച്ചാൽ ഇവിടെ ഒരു വർഷത്തെ പ്രളയത്തിന് ഇവിടെ കൊണ്ടുവന്നാണ് സാധനം ശരിയാക്കാനായിട്ട്. വെള്ളം വന്നിട്ട് ഒഴുകി പോയിട്ട് എനിക്ക് കാട്ടിൽ നിന്നൊക്കെ ഇട്ടിട്ട്, അതായത് ഒരു JCB ഇവിടെ ഒരു 4 കൈ മണ്ണ് ഇതിനകത്ത് കയറും. സ്വന്തമായി തന്നെയാണ് സ്വന്തമായിട്ട് സാധനം ശരിക്കും സ്വന്തമായിട്ട് 2 ചാക്ക് ലെയറാണ് ഇപ്പോൾ ഈ വെച്ചേക്കണേ ഇതിൻ്റെ അടിയിൽ. ഇത് ഇല്ലെങ്കിൽ ഇതൊന്നുമല്ല എൻ്റെ ഉമ്മ ഉണ്ടാവില്ല ചിലപ്പോൾ ഇന്നത്തെ അവസ്ഥയിൽ. അതായത് ഇവിടെ പാകിയ സാധനം ഇങ്ങോട്ടൊക്കെ ഒഴുകി വന്നപ്പോഴത്തേക്ക് നമ്മൾ മണ്ണ് നിറച്ച് വെച്ചു. ഞാൻ അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല എടുത്തോന്നു പറഞ്ഞു. അങ്ങനെ നിറച്ച് വെച്ചാണ് ഈ കാണുന്നത്. ഇപ്പം അല്ലെങ്കിൽ ഇപ്പം ഞാൻ ഫസ്റ്റ് ഇവിടെ എൻ്റെ പെരയും പോവും ഞാനും പോകും ഇവിടുന്ന്. നമ്മളിപ്പോൾ ഈ കടൽ കയറിയാണ് തൊട്ടപ്പുറത്ത് കാണുന്നതാണ് ഈ ചേട്ടൻ്റെ വീട്. ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഈ ജിയോ ബാഗ്, ഇത് മുമ്പ് കടൽ കയറ്റ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഇത് ഒഴുകിപ്പോയപ്പോൾ ഇദ്ദേഹം തന്നെ വീണ്ടും മണ്ണ് നിറച്ച് ഇദ്ദേഹത്തിൻ്റെ ഒരു സുരക്ഷിതാർത്ഥം ഇദ്ദേഹം ചെയ്തതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ കടൽ കയറിയിട്ടില്ല. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ നായരമ്പലം പ്രദേശത്ത് എല്ലായിടത്തും ഇങ്ങനെ കടൽ കയറുന്ന ഒരു സ്ഥിതിവിശേഷം. ഈ ചെല്ലാനത്തൊക്കെ സർക്കാർ ടെട്രാപ്പോഡ് വിളിച്ചതുപോലെ ഈ പ്രദേശത്തും അത്തരത്തിൽ ടെട്രാപ്പോഡും അതോടൊപ്പം തന്നെ പുലിമുട്ടുമടക്കം സ്ഥാപിച്ചാൽ ഇവരുടെ ഇത്തരത്തിലുള്ള ഈ തീരാ ദുരിതം അത് ഒഴിയും. എന്തായാലും നിലവിൽ ഇപ്പോൾ ഇവിടെ വലിയ തോതിൽ കടൽ കയറിയിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അത് ഒരുപക്ഷെ ഇനി ഇപ്പോൾ വേലിയിറക്കമാണ്, കടൽ കയറുകയാണ്. പക്ഷേ വേലിയേറ്റമായി കഴിയുമ്പോൾ ഇതിലേറെ വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അപ്പോൾ കൂടുതൽ വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരവസ്ഥയുണ്ടാകും. ഒരുപക്ഷെ ഈ പ്രദേശത്ത് ദുരിതാശ്വാസ ക്യാമ്പ് പോലും തുറക്കേണ്ട ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. വലിയ തോതിൽ നായരമ്പലം പ്രദേശത്ത് ഇന്നലത്തേതിനേക്കാൾ കൂടുതലായി കടൽ കയറുന്ന ഒരു സ്ഥിതിയാണ് ഇവിടെ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്.